പ്രിയപ്പെട്ട സുഹൃത്ത് നമസ്കാരം. ജെ ഡി എസ് കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. 2021 മെയ് 23 തീയതിയിലെ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ് ജനറൽ നോളജ്. ലേറ്റസ്റ്റ് ന്യൂസ് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. ലേറ്റസ്റ്റ് ന്യൂസ് നമ്മൾ എന്നും അപ്ഡേറ്റ് ചെയ്താൽ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. നമ്മൾ ഓരോ ദിവസവും ലേറ്റസ്റ്റ് ന്യൂസുകൾ, കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ശീലം ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. എന്നാൽ നമുക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിലും ആ ഒരു മേഖലയിൽ കോൺഫിഡൻസിൻ്റെ കുറവ് ഉണ്ടാവുകയില്ല. ഇവിടെ ഈ വീഡിയോ ഓരോ ദിവസവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നൽകാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഹൂ വൺ ഫ്രം കേരള ദ പ്രസ്റ്റീജിയസ് ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി അവാർഡ് ഓൺ ദി ഇന്റർനാഷണൽ ഡേ ഫോർ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി? ബയോളജിക്കൽ വൈവിധ്യത്തിനായുള്ള അന്താരാഷ്ട്ര ദിനത്തിൽ കേരളത്തിൽ നിന്ന് ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി അവാർഡ് നേടിയതാര്? ഷാജി എൻ എം. ജീവിതശൈലി രോഗങ്ങൾക്കും ദാരിദ്ര്യത്തിനും എതിരെ പരിഹാരമായി കിഴങ്ങു വർഗ്ഗങ്ങൾ കൃഷി ചെയ്ത വയനാട് സ്വദേശിയായ ഷാജി എൻ എം അന്താരാഷ്ട്ര ജൈവ വൈവിധ്യത്തിനായുള്ള അന്താരാഷ്ട്ര ദിനത്തിൽ മെയ് 22 അഭിമാനകരമായ ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി അവാർഡ് നേടി. ഇത് നാടൻ വിഭവങ്ങളുടെ സംരക്ഷണ വ്യക്തിഗത കാറ്റഗറിയിലാണ് ലഭിച്ചത്. ഹു ഹാസ് ബീൻ അപ്പോയിന്റഡ് ആസ് ദി ന്യൂ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ഇൻ ദി 15th കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലി? 15-ാമത്തെ കേരള നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ പുതിയ നേതാവായി ആരെയാണ് നിയമിച്ചത്? വി ഡി സതീശൻ. കോൺഗ്രസ് MLA വി ഡി സതീശനെ കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായി നിയമിച്ചു. കഴിഞ്ഞ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് പകരമാണ് വി ഡി സതീശൻ സ്ഥാനമേൽക്കുക. എറണാകുളം ജില്ലയിലെ പറവൂർ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് വി ഡി സതീശൻ പ്രതിനിധീകരിക്കുന്നത്. ടു വിച്ച് കൺട്രി എ ഷിപ്മെന്റ് ഓഫ് 1.2 മെട്രിക് ടൺസ് ഓഫ് ജാക്ക് ഫ്രൂട്ട് വാസ് എക്സ്പോർട്ടഡ് ഫ്രം ത്രിപുര ഓൺ 21 മെയ് 2021? 2021 മെയ് 21 ത്രിപുരയിൽ നിന്ന് 1.2 മെട്രിക് ടൺ ചക്കപ്പഴം കയറ്റുമതി ചെയ്തത് ഏത് രാജ്യത്തേക്കാണ്? ലണ്ടൻ. വടക്കു കിഴക്കൻ മേഖലയിൽ നിന്നുള്ള കാർഷിക സംസ്കരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി ത്രിപുരയിൽ നിന്ന് ലണ്ടനിലേക്ക് 1.2 മെട്രിക് ടൺ ജാക്ക് ഫ്രൂട്ട് കയറ്റുമതി ചെയ്തു. 18 മില്യൺ സ്പുട്നിക് വി ഡോസസ് ഓഫ് കോവിഡ് 19 വാക്സിൻസ് ആർ ഇമ്പോർട്ടിംഗ് ഫ്രം റഷ്യ ടു ഇന്ത്യ ഈസ് ഡെവലപ്ഡ് ഇൻ വിച്ച് ലാബ് ഓഫ് റഷ്യ? ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കോവിഡ് 19 വാക്സിനുകളുടെ 18 ദശലക്ഷം സ്പുട്നിക് വി ഡോസുകൾ റഷ്യയിൽ ഏത് ലാബിൽ ആണ് വികസിപ്പിച്ചെടുത്തത്? ഗമാലിയ ലാബ്, റഷ്യ. ഇന്ത്യയിൽ ഓഗസ്റ്റോടുകൂടി 18 ദശലക്ഷം സ്പുട്നിക് 5 ഡോസുകളാണ് ഇന്ത്യയിലേക്ക് എത്തുക. ഇത് വികസിപ്പിച്ചത് ഗമാലിയ ലാബ് റഷ്യയിലാണ്. മോസ്കോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു റഷ്യൻ മെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഗമാലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഗമാലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എപ്പിഡമിയോളജി ആൻഡ് മൈക്രോബയോളജി. 2020 കണക്കനുസരിച്ച് ഇത് റഷ്യൻ ഫെഡറേഷന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്നു. 1891 ഫിലിക് മാർക്കോവിച്ച് ബ്ലൂമെൻഡൽ ആണ് ഈ സ്ഥാപനം സ്ഥാപിച്ചത്. ഹൂ ബ്രോക്ക് ദി റെക്കോർഡ് സെറ്റ് ബൈ ഗേർട്ട് മുള്ളർ ഇൻ 1971-72 ബൈ സ്കോറിംഗ് ദി 41st ബുണ്ടസ്ലിഗ ഗോൾ ഓഫ് ദി സീസൺ? സീസണിലെ 41-ാമത്തെ ബുണ്ടസ്ലിഗ ഗോൾ നേടി ഗേർട്ട് മുള്ളറിന്റെ 1971-72 സ്ഥാപിച്ച റെക്കോർഡ് തകർത്തതാര്? റോബർട്ട് ലെവാൻഡോസ്കി. ജർമ്മനിയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ബുണ്ടസ്ലിഗ മത്സരത്തിൽ റോബർട്ട് ലെവാൻഡോസ്കി ഓക്സ്ബർഗിനെതിരെ 41-ാമത്തെ ഗോൾ നേടിക്കൊണ്ട് ഗേർട്ട് മുള്ളറിന്റെ 40 ഗോളുകൾ മറികടന്നുകൊണ്ട് റെക്കോർഡ് സൃഷ്ടിച്ചു. ജർമ്മനിയിലെ ഒരു പ്രൊഫഷണൽ അസോസിയേഷൻ ഫുട്ബോൾ ലീഗാണ് ബുണ്ടസ്ലിഗ. ഹൂ വൺ ദി ക്ലേ കോർട്ട് ജനീവ ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റ് വിച്ച് ഹെൽഡ് ഓൺ 22nd മെയ് 2021? 2021 മെയ് 22
നടന്ന ക്ലേ കോർട്ട് ജനീവ ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റിൽ വിജയിച്ചതാരി? കാസ്പർ റൂഡ്. കാസ്പർ റൂഡ് ഡെന്നിസ് ഷപ്പോവാലോവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ക്ലേ കോർട്ട് ജനീവ ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റ് 2021 മെയ് 22 വിജയിച്ചു. കാസ്പർ റൂഡ് ഒരു നോർവീജിയൻ പ്രൊഫഷണൽ ടെന്നീസ് പ്ലെയറാണ്. ആദ്യമായിട്ടാണ് ATP കിരീടം നേടുന്നത്. ATP ദി അസോസിയേഷൻ ഓഫ് ടെന്നീസ് പ്രൊഫഷണൽസ്. നമ്മളിന്ന് ഇത്രയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ആണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തത്. നമ്മൾ ഓരോ ദിവസം ഇതേപോലെ അപ്ഡേറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഏതൊരു എക്സാമിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു വെരി മച്ച്.